ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ജഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണേ നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. നമ്മുടെ അഡ്മിൻ മാതാജി കയറിയിട്ടുണ്ടോ? ഇല്ലേ? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വരുമ്പോ പറയാട്ടോ, ഹോസ്റ്റാക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മള് ശ്ലോകം 20 വരെ നമ്മൾ ചർച്ച ചെയ്തു. എന്താണ്? രാജവിദ്യ, ഏഴാമത്തെ ജ്ഞാനവിജ്ഞാന യോഗം എന്ന അധ്യായത്തില് 20ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. കഴിഞ്ഞ ദിവസം കാണാതെ പഠിക്കാൻ പറഞ്ഞൊരു ശ്ലോകം ഉണ്ടായിരുന്നു. പഠിച്ച വല്ലവരും? 7:19 പഠിച്ചു മാതാജി. ഞാൻ ഇന്നലെ മുഴുവൻ ഇരുന്ന് പഠിക്കുമായിരുന്നു മാതാജി. എനിക്ക് ചൊല്ലി കേൾപ്പിക്കണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹം. ചൊല്ലട്ടെ മാതാജി? ചൊല്ലിക്കോളൂ. വലിയ സന്തോഷം. ഇന്നലെ മാതാജി എന്റെ പേര് വിളിച്ചപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. എനിക്ക് ചൊല്ലാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ അതുകൊണ്ട് പഠിക്കുമായിരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ പ്രപദ്യതേ. ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിത സമഹാത്മാ മാം സുദുർലഭഃ. സമഹാത്മാ സുദുർലഭഃ. ഹരേ കൃഷ്ണ. ഹരിബോൾ. ഹരിബോൾ. വലിയ സന്തോഷം മാതാജി. ഹരേ കൃഷ്ണ. അതാണ്
മറ്റുള്ളവർക്ക് ഇതൊക്കെ കണ്ട് പ്രചോദനം ഉണ്ടാവണം. വലിയ സന്തോഷം. ഹരിബോൽ. എനിക്ക് ഇന്നലെ ഹരിബോൽ പേര് മാതാജി. വിളിച്ചപ്പം തൊട്ടൊരു വിഷമം മാതാജി പഠിക്കണം പഠിക്കണം തന്നെ ഇരുന്ന് രാവിലെ തൊട്ട് ഇത് തന്നെ പഠിക്കുമായിരുന്നു. എന്നിട്ട് ഇടയ്ക്ക് വിട്ടുപോകും. അന്നേരം വന്ന് നോക്കും മാതാജി കൈ. അപ്പൊ നോക്കിയേ, എന്തൊരു ശ്രദ്ധയോടുകൂടി പഠിച്ചു. അതായത് ഭഗവാനിലുള്ള വിശ്വാസം, അതാണത്. അതുകൊണ്ടാണ് അത് ഞാൻ പറഞ്ഞപ്പോ മാതാജിക്ക് അത് പഠിക്കണം എന്നുള്ളത്. ഇപ്പൊ മനസ്സിലായില്ലേ? പഠിച്ചാൽ എന്തായാലും കിട്ടും നമ്മൾക്ക്, അല്ലേ? ഇനിയിപ്പൊ ഡെയിലി മാതാജി വായിക്കണമെന്നുണ്ടെങ്കിൽ ഈ ശ്ലോകം അങ്ങോട്ട് അതും ഏറ്റവും പ്രധാനപ്പെട്ടാണ് അത്. ബഹൂനാം ജന്മനാമന്തേ, ഏറ്റവും അവസാനമാണ് നമുക്ക് മനസ്സിലാവണത് എല്ലാത്തിൻ്റെയും ആള് ഭഗവാൻ തന്നെയാണെന്ന്. അനേക ജനന മരണങ്ങൾക്ക് ശേഷം ഇപ്പൊ 84 ലക്ഷം യോനികളിലൂടെ നമ്മ ജനിച്ച് പുഴുവായും പാറ്റയായും പൂമ്പാറ്റയായും അങ്ങനെ പല പല ജന്മങ്ങളെ, പന്നി, പട്ടി, ചണ്ടാലൻ, അങ്ങനെ അവസാനം ഒരു മനുഷ്യജന്മം കിട്ടുകയാണ്, അല്ലെ? അതില് മനുഷ്യജന്മം കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഭഗവാനെ നാമം ചൊല്ലാനായിട്ട് സാധിക്കുള്ളൂ. ബാക്കിയുള്ളതൊന്ന് കൃഷ്ണാബോധം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ മനുഷ്യജന്മം കിട്ടണം. അങ്ങനെ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ ശരണം പ്രാപിക്കുന്നു, ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കള് വളരെ വിരളമാണ്. അതാണ് മാതാജി അത് പഠിച്ചെടുത്തത്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് ഞാൻ യു. ചൊല്ലട്ടെ ഞാനാ മാതാജി? പറയണ്ട. മാതാജിക്ക് താങ്ക് യു ഞാനാ പറയണ്ട. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. എനിക്ക് ബഹൂനാം നിങ്ങളുടെ ജന്മന ക്ലാസ്സില് എല്ലാരും ഭയങ്കര ഇഷ്ടമായി. അതായത് എല്ലാവർക്കും പഠിക്കണം എന്നുള്ള നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ട് ഈ ക്ലാസ്സിൽ. നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് എല്ലാരും. അതേപോലെ ഭാവാർത്ഥമൊക്കെ വായിക്കുമ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടാണ്. ഭാവാർത്ഥം വായിക്കുന്നതിനൊക്കെ ഒരു നല്ലൊരു ഇതുണ്ടായിരുന്നു നല്ല വായിപ്പിച്ചപ്പോ. ഞാനത് ഓർത്തു. ആ, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ. അങ്ങനെയുള്ള മഹാത്മാക്കള് വളരെ കുറവേ ഉണ്ടാവുള്ളൂ. ലീന മാതാജിക്ക് ഒന്ന് ചൊല്ലിയാ കൊള്ളാവുന്നുണ്ട്, അല്ലെ? ഇല്ല, അടുത്ത ക്ലാസ്സിന് ഞാൻ തീർച്ചയായിട്ടും അടുത്ത ക്ലാസ്സിൽ ശരിയല്ല. മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഗുരുവായൂരാണ് മാതാജി. ഹരേ റൂമില് കൃഷ്ണ. അമ്പലത്തിൽ നിന്ന് ഓടി വന്നേണ് റൂമില്. ഹരേ കൃഷ്ണ. ഞാൻ നാളെ പോണ്ട് മാതാജി. നാളെ കാലത്ത് പോകും. അവിടെ ഭയങ്കര തിരക്ക് മാതാജി, കണ്ട ഉത്സവത്തിന്. പഴുക്ക മണ്ഡപത്തിൽ ഭഗവാനെ കണ്ട കണ്ട് എവിടെ? അതിന്റെ സമനായിട്ടില്ലല്ലോ. ആയിട്ടുണ്ട്. ഇല്ല മാതാജി, പുറത്തേക്കായി തീയതി പോകുന്നുണ്ട്. മണ്ഡപത്തിൽ ഇന്നല്ല മാതാജി. ഇല്ലേ? ഇന്നല്ല, എല്ലാ ദിവസവും ഉണ്ട്. ഭഗവാനെ എല്ലാ ദിവസവും പഴുക്ക മണ്ഡപത്തില് ഒന്ന് കൊണ്ടുവന്ന് വെക്കും. ആ. ശിവേലിക്കും കഴിഞ്ഞു കഴിഞ്ഞാൽ, ശ്രീഭൂത ബലി കഴിഞ്ഞാലും എല്ലാ ദിവസവും ഉള്ളതാണത്. അത് നമ്മള് കണ്ടെന്ന് തുടങ്ങിയ മാതാജി. വൈകിട്ടൊന്നും കണ്ടില്ല മാതാജി. രാവിലെ വൈകിട്ട് വൈകിട്ടും ഉണ്ട്. 11 മണി തുടങ്ങി കാലത്തും കുറച്ച് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കാലത്തും ഉണ്ട്, വൈകിട്ടും ഉണ്ട്. ശ്രീഭൂത ബലി കഴിഞ്ഞു കഴിഞ്ഞാലാണ് അത് ചെയ്യുക. വൈകിട്ടുള്ളതിന്റെ സമയം ആയിട്ടില്ല. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ 9-ാം തീയതി പോകുന്നുണ്ട്. ലാസ്റ്റ് ദിവസം അല്ലേ, പറ വയ്ക്കാനായിട്ട് പോകുന്നുണ്ട്. ഹരേ കൃഷ്ണ. 9-ാം തീയതി മാതാജി അതിന് ആറാട്ടല്ലേ അന്ന്? അന്ന് പറ വയ്ക്കലുണ്ട് പ്രഭുജിയോടെ. ഞാൻ ഏർപ്പാട് ആറാട്ടാണ് ചെയ്തിട്ടുണ്ട്. അത്. കാലത്ത് ആറാട്ട് കഴിഞ്ഞാൽ അത് അവസാനിച്ചില്ലേ? ഇല്ല, വൈകുന്നേരം പറ വയ്ക്കുന്നുണ്ട്. അതുണ്ട്, പറ വയ്ക്കാൻ പറ്റും. ഉത്സവത്തിന്റെ ആഘോഷങ്ങൾ 9-ാം തീയതി ആറാട്ടോടുകൂടി അവസാനിച്ചു. അതായിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂരാണോ പ്രഭു? ഞാൻ ഗുരുവായൂരപ്പന്റെ നടയിൽ ജോലി ചെയ്ത് ഗുരുവായൂരപ്പന്റെ നടയിൽ തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ഞാൻ പെൻഷനായിട്ട് അവിടെ തന്നെയാണ്. നടയില് പ്രഭുവിന്റെ പാദങ്ങളില് പ്രണാമം. അതെ, ഗുരുവായൂരപ്പന്റെ അടുത്ത് തന്നെയാണ്. ചെയ്തവര്. അതെ, ഞാൻ ഗുരുവായൂരപ്പന്റെ നടയിൽ തന്നെ ജോലി ചെയ്തത്. ഗുരുവായൂരപ്പന്റെ KSRTC ഡിപ്പോയിലായിരുന്നു. പെൻഷനായത് അവിടുന്ന് തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ അടുത്ത് തന്നെയാണ് എന്തായാലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. അപ്പൊ നമ്മൾക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് അടക്കാം. ശ്ലോകം 21. അതായത് ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ. ഞാൻ ക്ലാസ്സിലിരുന്ന് പഠിച്ചതാണ്. ശ്ലോകം
ഹരേ കൃഷ്ണ. ബഹൂനാം ജന്മനാനന്ദേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭഃ. ഹരേ താങ്ക് യു കൃഷ്ണ. ബാബാജി. താങ്ക് യു. ശരിയാണ്. അപ്പൊ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലം തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലെത്തും. എൻ്റെ ഭക്തരാവട്ടെ എൻ്റെ ധാമത്തിലെ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരുന്നു എന്നാണ് 23-ാമത്തെ ശ്ലോകം. അതിന് മുമ്പുള്ളതെന്ന് നമ്മൾ പറഞ്ഞു, 21 നമ്മൾ പറഞ്ഞതാണ്. 22 സതയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമീഹതേ ലഭതേ ച തദ കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. എന്താണ്? അങ്ങനെ വിശ്വാസം ഉറപ്പിച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നതും ഭഗവാൻ തന്നെയാണ് ഇതൊക്കെ കൊടുക്കുന്നത്. ആ ദേവന്മാർ, അത് ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. ദേവന്മാർക്ക് കൊടുക്കുന്ന വരങ്ങള്, ദേവന്മാരിൽ നിന്ന് കിട്ടുന്ന വരങ്ങള് ഭഗവാൻ കൊടുക്കുന്നത് തന്നെയാണ്. ഹരേ കൃഷ്ണ. അടുത്ത നോക്കാം. അന്തവന്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. എന്താണ്? മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകത്തിലെത്തും. എൻ്റെ ഭക്തന്മാരാവട്ടെ പരമോന്നതമായ ഭഗവാന്റെ ലോകത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഏറ്റവും മുകളില് ഭഗവാൻ ശ്രീകൃഷ്ണൻ, അതിന് താഴെയാണ് ബ്രഹ്മാവ് തുടങ്ങിയുള്ള എല്ലാ ദേവന്മാരും. അവരൊക്കെ ജീവാത്മാക്കളാണ്. അങ്ങനെ വിശ്വാസം ഉറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നതൊക്കെ കൈവരും. വാസ്തവത്തില് ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ഭഗവാൻ തന്നെയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എന്തുകൊണ്ട് ദേവാരാധകരെ അല്പജ്ഞാനിയായി കണക്കാക്കുന്നു? എന്താണ്? ഭഗവാനാണ്. കൃഷ്ണനെ നമ്മള് പൂജിച്ചാല് ബാക്കി നമ്മൾക്ക് എന്താണോ അർഹിക്കുന്നത് അത് ഭഗവാൻ തരും. അപ്പൊ കൃഷ്ണന്റെ പരമോന്നത ധാമത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കും. ദേവാരാധനയുടെ ഫലമൊക്കെ ക്ഷണികമാണ്. കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളുടെ ഇത് പുണ്യം തീരുമ്പോൾ ആ ഫലവും തീരും. കൃഷ്ണനോടുള്ള ഭക്തിയുടെ ഫലം പരിധിയില്ലാത്തതും ശാശ്വതവുമാണ്. ഭൗതിക മോഹങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നത്. ആരാധനയുടെ തിരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനം തന്നെ വ്യത്യസ്തമായ രീതികളും സ്വഭാവങ്ങളും വ്യത്യസ്ത ദേവതകള്. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും ഉറവിടം. അപ്പൊ കൃഷ്ണനെ കുറിച്ച് അറിവില്ലാത്തവരാണ് ദേവന്മാരിലേക്ക് പോകുന്നത്. കൃഷ്ണൻ ദേവതകളെ ആരാധിക്കാൻ ഒരു ജീവജാലത്തിന് ആവശ്യമുള്ള വിശ്വാസത്തെ, ഇപ്പൊ നമ്മള് ദേവന്മാരെ പൂജിക്കാനുള്ള ആ വിശ്വാസവും തരുന്നത് ഭഗവാൻ തന്നെയാണ്. ജീവാത്മാക്കൾക്ക് ദേവന്മാരിലൂടെ ആനുകൂല്യങ്ങൾ നൽകുന്നതും ഭഗവാൻ തന്നെ. ദേവഗ്രഹങ്ങളിലേക്കാണ് അവര് പോകുന്നത്. ഹരേ കൃഷ്ണ. ദേവാരാധകർ പ്രകൃതി വേദങ്ങളിലെ കർമ്മകാണ്ഡ വിഭാഗത്തിലാണ് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഭൗതിക ആസ്വാദനത്തിന് വേണ്ടിയാണ്. പെട്ടെന്ന് ഫലങ്ങൾ നേടാനും നമ്മൾ ദേവന്മാരെ പ്രാപിക്കും. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഭഗവാനാണ് ഇതിൻ്റെയൊക്കെ ആസ്വാദകൻ. നമ്മളെ പ്രവൃത്തികള് നമ്മളെന്താണ് ഭഗവാനില് അർപ്പിച്ചുകൊണ്ട് ഭഗവാനില് ഫുള്ളായിട്ട് ശരണാഗതി പ്രാപിക്കണം. ഇനി അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയഃ പരം ഭാവമജാനന്ദോ മാമാവ്യയമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എൻ്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. 5000 വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണോ ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് അങ്ങനെ ഇറങ്ങി വരികയാണ് ചെയ്തത്, അവതാരി തന്നെയാണ് അവതാരമായിട്ട് വന്നത്. അപ്പോ അതേ രൂപത്തിൽ തന്നെയാണ് ഭഗവാൻ ഗോലോക വൃന്ദാവനത്തില് രാധാറാണിക്കും ഒക്കെ ഒപ്പം അവിടെ കഴിയുന്നത്. അത് മനസ്സിലാക്കാത്തവര്, അപ്പൊ ചിലര് പറയും അയ്യൊരു ഊർജം മാത്രമേ ഉള്ളൂ, ഭഗവാൻ ഒരു ശക്തി മാത്രമേ ഉള്ളൂ, ഭഗവാൻ എന്ന് പറയണ ഇല്ല എന്നാണ്
മൂഢന്മാര് മനസ്സിലാക്കുന്നത്. അതാണ് പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ, അതായത് കൃഷ്ണൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും ഭഗവാനെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികളാണ് കരുതുന്നത്. അക്ഷയമാണ്, ക്ഷയിക്കാത്തതാണ്, അത്യുന്നതവുമായ എൻ്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. രാധമാതാജി, ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പോ എന്താണ്, ഭഗവാൻ വ്യക്തിഗതനാണ്, ഭഗവാന് ശരിയായിട്ടുള്ളൊരു രൂപമുണ്ട് എന്ന് മനസ്സിലാക്കണം. പിന്നെ നമ്മളെപ്പോലുള്ളവർക്ക് കാണാനായിട്ട് അതിനുള്ള ചക്ഷുസ് നമ്മുടെ ഇല്ല. നമ്മുടെ കണ്ണുകൊണ്ട് ഭഗവാനെ കാണാൻ പറ്റില്ല, അത്രയും തേജോമയനാണ് ഭഗവാൻ. അപ്പൊ 3 തരത്തില് ഭഗവാനെ സാക്ഷാത്കരിക്കാന്ന് നമ്മൾ പറഞ്ഞു. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ചിലര് ഋഷിമാരൊക്കെ ബ്രഹ്മത്തിൽ ലയിക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുക. പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളിലും, ജീവനില്ലാത്തതിലും സകല ചരാചരങ്ങളിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അതുകൂടാതെ ഭഗവാൻ വ്യക്തിഗത രൂപത്തില് ഗോലോക വൃന്ദാവനത്തിലും വസിക്കുന്നു. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമ ബുദ്ധയഃ പരംഭാവം അജാനന്ദോ മമാവ്യയ അനുത്തമം. അത് കഴിഞ്ഞു. ഇനി 25 നോക്കാം. ഇവിടെ നോക്കാം. ഭക്തിപൂർവ്വം, അതായത് അവജാനന്തി മമ്മൂഢ മാനുഷ്യം ധനുമാശ്രിതം. 9ാമത്തെ അധ്യായത്തിലും ഇത് തന്നെ പറയുന്നുണ്ട്. മൂഢന്മാർ എന്നെ വെറും ഒരു സാധാരണ മനുഷ്യനായി കരുതുന്നു. ഭക്തിപൂർവം സേവനം നടത്താതെ കൃഷ്ണാബോധം നമുക്ക് വളർത്തിയെടുക്കാനോ ആർക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലതാണ് സത്യം. നമ്മൾ എത്ര തിരക്കിലും മണിക്കൂറുകളോളം ഭഗവാനെ കാണാൻ വേണ്ടി അവിടെ കാത്തു നിന്ന് ഒന്ന് കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ശരിക്കും ഒന്ന് കണ്ടു. പുറത്ത് വരുമ്പോൾ നമ്മളത് മറന്നു. പിന്നെയും ഭഗവാനെ കാണണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം വരിക. ഒന്നും കൂടി ഒന്ന് പോയാലോ, അതാണ് 100 വട്ടം കണ്ടാലും പിന്നെയും ഭഗവാനെ കാണണം എന്നുള്ളൊരാഗ്രഹമായിരിക്കും നമ്മുടെ ഉള്ളിൽ. മതിയായില്ല എന്നുള്ളൊരു തോന്നലാണ് വരിക, അല്ലെ? അത് ഭഗവാൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും ഒരു വ്യക്തിയായിട്ട് ഇവിടെ വന്നപ്പോഴും ജനങ്ങൾക്ക്, ഭക്തർക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയിരുന്നത്. ബാക്കിയുള്ളവര്, ഭക്തന്മാരല്ലാത്തവരെന്താ പറഞ്ഞ, ഇതൊരു വെറും കാലിച്ചെറുക്കനാണ്, അത് ഭഗവാനൊന്നല്ല, ഭഗവാന് രൂപമില്ല എന്നൊക്കെയാണ് അവർ മനസ്സിലാക്കിയിരുന്നത്. അപ്പൊ എന്താണ്, പരമപുരുഷനായ കൃഷ്ണനെയും അദ്ദേഹത്തിന്റെ ഇപ്പൊ നാമരൂപത്തിൽ, കലിയുഗത്തിൽ നാമരൂപത്തിലാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ തന്നെ അവതാരമായിട്ട് ഭക്തന്റെ രൂപത്തിൽ ചൈതന്യ മഹാപ്രഭു വന്നിട്ട് നമ്മൾക്ക് നാമം വിതരണം ചെയ്യാനായിട്ട് വന്നു. നാമരൂപത്തില് വന്നു. അപ്പൊ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നിരന്തരം കൃഷ്ണാബോധത്തിൽ മുഴുകി പ്രവർത്തിച്ചു പോന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയൂ. ഭക്തിയുത സേവനത്തിൽ ജപം ആണ് ഏറ്റവും ആദ്യത്തെ പടി. ജപിക്കുക, നമ്മൾ ജപിച്ചാണ് ഭഗവാനിലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കുക. ഭക്തിയില്ലാത്ത അവ്യക്തിഗതവാദികൾ എന്ന് വെച്ചാൽ ഭഗവാന് രൂപമില്ലെന്ന് കരുതുന്നവര്, കൃഷ്ണന് ഒരു ഭൗതിക ശരീരമുണ്ടെന്നും ആ ദേഹവും അതിൻ്റെ പ്രവർത്തനങ്ങളും എല്ലാം കേവലം മായികമാണെന്നുമാണ്. അവരാണ് മായാവാദികള്. അവർക്ക് പരമസത്യം അറിയില്ല. കാമസ്ഥൈസർ ഹൃദജ്ഞാന പ്രപദ്യന്തേ അന്യദേവത. കാമാസക്തിയാൽ അന്ധരായിട്ട് അന്യദേവതകളെ സമീപിക്കുന്നു എന്ന് പറയുന്നു. ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്ത യാന്തി മാമബി. എന്നെയാണ് ഭക്തര് കീർത്തിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ അരൂപിയല്ല. വീണ്ടും വീണ്ടും പ്രഭുപാദ് ഇത്രയും വലിയൊരു ഭാവാർത്ഥത്തിലൂടെ നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തരണേ. എന്തിനാണ് നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തരണേ? നമ്മൾ മന്ദബുദ്ധികളാണ്. എത്ര പറഞ്ഞു തന്നാലും നമ്മള് പിന്നെ ഒരാള് ചോദിക്കുക, ഒരാള് കുറെ ഉദാഹരണങ്ങളൊക്കെ അടക്കം നമ്മളെ വാദിക്കാൻ വരികയാണ്. നിങ്ങൾ ഇന്നതൊക്കെ കേട്ടിട്ടില്ലേ, അതിലില്ലേ, ഇതിലില്ലേ, ഭഗവാൻ എന്ന് പറഞ്ഞ ശക്തിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ നമുക്കൊരു അപ്പോഴും അവരുടെ കൂടെ ചായും.
നമുക്കൊരു സംശയം, അയ്യോ ഇനി ഞാനിങ്ങനെയൊക്കെ പറയണോണ്ട് ഭക്തിമൂത്ത് ഭ്രാന്ത എന്ന് പറയുമോ? അപ്പൊ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾക്ക് നാണക്കേടായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഉൾവലിയും. മിണ്ടാണ്ടിരിക്കാന്ന് വിചാരിക്കും. മിണ്ടാണ്ടിരിക്കണം നല്ലത് തന്നെ, പക്ഷെ ശരിക്കും നമ്മൾ വാദിക്കണം. ഭഗവാനുണ്ട്, ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപത്തില്, പല രൂപത്തില് നമ്മുടെ അകത്ത് ഉള്ളില് വരും. അങ്ങനെ നമ്മൾ ശരണാഗതി പ്രാപിക്കുക തന്നെ വേണം. അതിനു വേണ്ടിയാണ് അടുത്തൊരു ജന്മം നമ്മൾ എങ്ങനെ വരണമെന്ന്, എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാനുള്ളതാണ് ഈ ജന്മം. നമ്മൾ ശരിക്കും പരീക്ഷയ്ക്കും ഇതിനും വേണ്ടി മാത്രമല്ല ഭഗവത്ഗീത നമ്മൾ നന്നായിട്ട് വായിക്കണതും ഭക്തിശാസ്ത്രത്തിൽ ചേർന്നതൊക്കെ. നമുക്കൊരു സർട്ടിഫിക്കറ്റിൻ്റെ ഇതല്ല ഏറ്റവും പ്രധാനം. ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനുള്ളൊരു വഴിയാണ് ഈ കാണുന്നത്. അതായത് എത്ര വായിച്ചാലും നമുക്ക് ശ്രീലപ്രഭു അതിൻ്റെ ഈ ഭാവാർത്ഥങ്ങൾ അങ്ങോട്ട് വായിക്കും തോറും വേറെ വേറെ കൂടുതൽ അറിവ് കിട്ടും. ഏറ്റവും ബേസിക് ആയിട്ടുള്ളതാണ് എന്ത്? ഭഗവത്ഗീത. അതിനേക്കാളും ഒരു പടി, അതായത് ഡിഗ്രി ലെവലിലുള്ളതാണ് ഭാഗവതം. അതിൻ്റെ ടോപ്പാണ് എന്ത്? ഏതാണ്? നമ്മൾ ഒരു മാസം അതിൻ്റെ ഒരു യജ്ഞം എടുത്തല്ലോ, വായിച്ചിരുന്നല്ലോ, ചൈതന്യ ചരിതാമൃതം. അതായത് ചൈതന്യ മഹാപ്രഭു എന്ന് വെച്ചാല് ഇത് ഭഗവാനെ കുറിച്ച് എല്ലാവരിലും എത്തിക്കാനായിട്ട് ഒരു കാരുണ്യ അവതാരമായിട്ട് അവതരിച്ചതാണ്. അത് എല്ലാവരിലും എത്തിക്കണം എന്നറിയാം. അപ്പൊ ഏറ്റവും ടോപ്പ് പ്രേമ ഭക്തിയാണ് ചൈതന്യ ചരിതാമൃതത്തിലുള്ളത് എല്ലാതും. അപ്പൊ ഇതെല്ലാം നമുക്ക് വായിക്കാനുള്ളൊരു അവസരം കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഇതൊക്കെ ഒരു ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എനിക്ക് ഇത്ര നേരമായിട്ടും ഇത് ക്ലിയർ ആയിട്ടുള്ള ഒരു വോയിസിലല്ല എനിക്ക് കിട്ടിയത്. എനിക്ക് 2 ദിവസമായിട്ട് ഇതിൽ കയറാൻ പറ്റിയിട്ടില്ല. ഞാൻ പൊങ്കാലയ്ക്ക് പോയിക്കായിരുന്നു മാതാജി, പൊങ്കാലയിടാൻ പോയിട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് മാതാജി അവിടെ ബാക്കി എല്ലാവർക്കും കേൾക്കുന്നുണ്ട്. മാതാജി ആ നെറ്റിന്റെ പ്രോബ്ലം വല്ലതും ആയിരിക്കും. അപ്പൊ ഒന്ന് നീങ്ങിരിക്കുക, എന്നിട്ട് അപ്പൊ കിട്ടും. ബാക്കി എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ അല്ലെ? ഒന്നാമത് ഇത് റെക്കോർഡഡ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ക്ലാസ് കഴിയണ വരെ ഒന്ന് ക്ലാസിന്റെ ഇടയില് നമ്മൾ പൊങ്കാലയ്ക്ക് പലരും പോയി. അത് അപ്പൊ മാതാജി ഒന്ന് നെറ്റ് ഉള്ളിടത്തൊക്കെ ഒന്ന് നീങ്ങിയിരുന്നാലും ഉപകാരമായിരിക്കും കേട്ടോ. പിന്നെ മാതാജി 7ാമത്തെ അധ്യായത്തിലെ 5ാമത്തെ ശ്ലോകവും 14ാമത്തെ ശ്ലോകവും ഞാൻ പഠിച്ചിട്ട് ഞാൻ മാതാജി കേൾപ്പിക്കാം, ചൊല്ലി കേൾപ്പിക്കാം. ക്ലാസ് കഴിയട്ടെ. ശരിക്കും ഇതില് നമ്മള് ശ്ലോകം ചൊല്ലി പഠിപ്പിക്കാനുള്ള ഇതല്ല. ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോ നമ്മള് പിന്നെ നിങ്ങൾക്കൊരു പ്രോത്സാഹനത്തിന് വേണ്ടി ഓരോ ദിവസവും ഞാൻ പറയും. അപ്പൊ ആ ക്ലാസ് തുടങ്ങണ സമയത്തൊന്ന് ഇതാക്കിയാല് നമ്മൾ ഈ ക്ലാസ് എടുക്കണേന്റെ ഇടയിൽ പറയുമ്പോ നമ്മൾക്കൊരു മാതാജി പഠിച്ചെങ്കിൽ വലിയ സന്തോഷം ഉണ്ടാവും. ഹരേ കൃഷ്ണ മാതാജി. മാതാജിയുടെ ക്ലാസ് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. മാതാജി എനിക്ക് ഇഷ്ടമാണ്. ഓക്കെ, എനിക്കറിയാലോ മാതാജി, എനിക്കറിയാം. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ 25 നോക്കാം നമുക്ക്. ശ്ലോകം നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയന്നാഭിജാനാതി ലോകോ മാമജ്ജ അവ്യയം. എന്താണ്? ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. ഭഗവാന് നമ്മൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ മനസ്സിനെ നമ്മൾ ശുദ്ധമാക്കണം. ആ മനസ്സിനെ ശുദ്ധമാക്കാനുള്ളതാണ് നാമജപം. നാമം ജപിക്കും തോറും നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ അങ്ങനെ മാറി മനസ്സൊന്ന് ക്ലിയർ ആയിട്ട് വരും. അപ്പോഴാണ് ഭഗവാനുണ്ട്. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. യോഗമായ എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്നും എന്നെ മറച്ചു വെക്കുന്നു. യോഗം എല്ലാം മായ എന്ന് വെച്ചാൽ ബഹിരംഗ ശക്തിയുണ്ട്, അന്തരംഗ ശക്തിയുണ്ട്. അതാണ് യോഗമായ അന്തരംഗ ശക്തി, മഹാമായ ബഹിരംഗ ശക്തി. അപ്പൊ യോഗമായ എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. ആരിൽ നിന്ന്? ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാരിൽ നിന്ന്. ബുദ്ധിയില്ലാന്ന് വെച്ചാൽ മന്ദബുദ്ധികളല്ല പറയുന്നത്. ഭഗവാൻ ഇല്ല എന്ന് ശഠിക്കുന്നവരെയാണ് ഇവിടെ ബുദ്ധിയില്ലാത്തവർ എന്ന് പറയണത്.
അതുകൊണ്ട് തന്മൂലം അജനാണ്, ജനനമില്ലാത്തവനാണ്, അവ്യയനാണ്, യാതൊരു വ്യയവും ഇല്ലാത്തവനാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അപ്പൊ ഭഗവാൻ ആരാണ്? അജനാണ്, അവ്യയനാണ്, ച്യുതിയില്ലാത്തവനാണ്. അതുകൊണ്ടാണ് അച്യുതൻ എന്നുള്ള പേര് വന്നത്. ച്യുതിയില്ലാത്തവൻ, അവ്യയൻ. അങ്ങനെ അപ്പൊ നമുക്ക് കൃഷ്ണൻ ഈ ലോകത്തുണ്ടായിരുന്നെങ്കിൽ, അന്ന് ഏവർക്കും ദൃശ്യനായിരുന്നെങ്കിൽ, എന്തുകൊണ്ട് അദ്ദേഹം ഇന്നും ഏവർക്കും പ്രത്യക്ഷീഭവിക്കുന്നില്ല? ചിലർ ചോദിക്കുകയാണ്, അന്ന് 5000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തുണ്ടായിരുന്നു, ഇന്ന് എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ചോദിച്ചാൽ എന്താണ്? വാസ്തവത്തിൽ എല്ലാവർക്കും അന്നും മനസ്സിലായിരുന്നില്ല. ഈ ദുര്യോധനും ഇവർക്കൊന്നും ഇത് ഭഗവാനാണെന്ന് അവർക്കന്നും, ഭഗവാൻ ഉള്ളപ്പോഴും അവർക്ക് അതൊന്നും മനസ്സിലായിരുന്നില്ല. കുറച്ച് പേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിരുന്നുള്ളൂ. എന്താത്? നമ്മള് ഇതില് ഭാഗവതത്തിലായാലും കൃഷ്ണനെ സ്തുതിക്കുമ്പോ കുന്തി ദേവി പറഞ്ഞിട്ടുണ്ട്, കുന്തി ദേവിക്ക് അറിയാം ഇത് ഭഗവാനാണെന്ന്. ഭഗവാനെ ശരിക്കും ആങ്ങളയുടെ മോനാണ്, അതുകൊണ്ട് അത്ര അങ്ങോട്ട് ഇതായിട്ട് നമിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ആദ്യം മുട്ടിന് മുകളിൽ നിന്നാണ് കുന്തി ദേവി ഭഗവാനെ നമിച്ചു തുടങ്ങിയത്. നമ്മൾ ശരിക്കും നമിക്കേണ്ടത് പാദത്തിൽ നിന്നാണ്, പാദം മുതലാണ് നമ്മൾ നമിച്ചു തുടങ്ങേണ്ടത്. അപ്പൊ കുന്തി ദേവി പറഞ്ഞു, എത്ര വേണമെങ്കിലും എനിക്ക് ദുഃഖങ്ങൾ തന്നോളൂ ഭഗവാനെ. എന്തിനാണ്? അപ്പോ ഭഗവാനെ കൂടുതൽ ഓർക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും, കൃഷ്ണ എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എത്ര ദുഃഖം തന്നാലും കുഴപ്പമില്ല, എപ്പോഴും അവരെ സഹായിക്കാനായിട്ട് ഭഗവാൻ കൂടി ഉണ്ടായിരുന്നു. അപ്പൊ കൃഷ്ണനെ സ്തുതിക്കവേ കുന്തിദേവി പറയുന്നു, ഭഗവാൻ യോഗമായയാൽ ആവൃതനായതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാൻ കഴിയില്ല. കുന്തി സ്തുതി എന്നും പറഞ്ഞുകൊണ്ട് ഭാഗവതത്തിലുണ്ട്. അതുകൂടാതെ കുന്തി സ്തുതി എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുതല്ല, കുറച്ചൊരു വലിപ്പമുള്ള ഒരു ബുക്കുണ്ട്. അതും വായിക്കുമ്പോൾ ആ കുന്തിദേവി ആസ്വദിച്ച കാര്യങ്ങൾ, അതിൻ്റെ ഭാവാർത്ഥമൊക്കെ ആയിട്ട് ശ്രീല പ്രഭുപാദര് വളരെ നന്നായിട്ട് എഴുതി വെച്ചിട്ടുള്ള ബുക്കുകളുണ്ട്. അപ്പം സമയം കിട്ടുമ്പോൾ അതൊക്കെ വായിക്കാനായിട്ട് നമ്മൾ കിട്ടുമ്പോൾ ആ ബുക്കുകളൊക്കെ വാങ്ങിച്ച് വായിക്കാൻ ശ്രമിക്കണം. അതിൽ പിന്നെ ഈശോപനിഷത്തിലും ഒരു ഭക്തന്റെ പ്രാർത്ഥനയുണ്ട്. എന്താണ്? ഹിരൺമയേന പാത്രേണ സത്യസ്യാഹി പീതം മുഖം സസ്വം ഭൂഷണം അഭാവൃണ്ണോ സത്യധർമായ ദൃഷ്ടയെ. അങ്ങാണ് സർവപ്രപഞ്ചത്തിൻ്റെയും പരിപാലകൻ. അങ്ങയെ ഭക്തിപൂർവം സേവിക്കുന്നത് എത്ര സർവോത്കൃഷ്ടമായ ധർമ്മം. അതുകൊണ്ട് എന്നെയും രക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അവിടുത്തെ അതീന്ദ്രിയ സ്വരൂപം യോഗമായാൽ മൂടപ്പെട്ടിരിക്കുന്നു. അന്തരംഗ ശക്തിയുടെ മൂടുപടമാണ് ബ്രഹ്മജ്യോതിസ്. അങ്ങയുടെ സച്ചിദാനന്ദ വിഗ്രഹത്തെ, എന്താണ് സച്ചിദാനന്ദം? ആനന്ദത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ശാശ്വതമായ രൂപം. അത് തേജോമണ്ഡലത്തെ, ആ നല്ല പ്രകാശം ആ ബ്രഹ്മത്തിൽ മറഞ്ഞിരിക്കുകയാണ്. അതൊന്ന് മാറ്റിത്തരണമേ, ഞങ്ങൾക്ക് ആ മുഖം ഒന്ന് കാണാനായിട്ട് ആ യോഗമായ ഒന്ന് മാറ്റിത്തരണമേ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ഈശോപനിഷത്തില് 15ാമത്തെ മന്ത്രത്തിലുണ്ട്. സച്ചിദാനന്ദാത്മകമായ ഭഗവത് വിഗ്രഹം ബ്രഹ്മജ്യോതിസാവുന്ന ആന്തരശക്തിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അല്പബുദ്ധികളായ അദ്വൈതവാദികൾക്ക് അത് കാണാൻ കഴിയുന്നില്ല എന്ന് പറയണം. അപ്പൊ പ്രഭുപാദര് ഭാഗവതത്തിലായാലും ഈശോപനിഷത്തിലായാലും എല്ലാം നമ്മുടെ ഭഗവത്ഗീതയിലൂടെ നമ്മൾക്ക് പരിചയപ്പെടുത്തി തരണം. ഇന്നതിലൊക്കെ ഇന്ന തരത്തിലൊക്കെ ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഭക്തിശാസ്ത്രയ്ക്ക് പഠിക്കുമ്പോൾ ഈ എന്താണ് ഭാവാർത്ഥം നല്ല പോലെ ഒന്ന് വായിക്കാനായിട്ട് ശ്രമിക്കണം. പരീക്ഷ മാത്രം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടല്ല, നമുക്ക് അതിനൊരു സാഹചര്യം കിട്ടുകയാണ്. അപ്പൊ അതൊന്ന് വായിക്കുമ്പോൾ കൂടുതൽ ആ ഭക്തിയിലേക്ക് നമുക്ക് ഇറങ്ങി ചെല്ലാൻ സാധിക്കും. ഇപ്പൊ ലെവൽ 1 പെട്ടെന്നല്ലാതും പഠിച്ചു, അത് കഴിഞ്ഞ് ലെവൽ 2 പഠിച്ചു, ഇനി പിന്നെയും നമുക്കൊരു ചാൻസ് കിട്ടുകയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവത്ഗീത എന്നോടൊരു ഒരു ഒരു പ്രേമം വരും. നമുക്കിത് കഴിയുമ്പോഴത്തേനും ഒരു ഇഷ്ടം തോന്നും, നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങും ഭഗവത്ഗീത. പണ്ട് നമ്മൾ എന്താ വിചാരിച്ചേ? അയ്യോ, ഇതൊന്നും 700 ശ്ലോകോ നമ്മളെ കൊണ്ട് പറ്റില്ല,
ഈ ശ്ലോകം തന്നെ വായിച്ചാൽ ഒരു 10 വട്ടം വായിച്ചാലാണ് നമ്മൾക്ക് എന്തെങ്കിലും ഒന്ന് ചൊല്ലാൻ പറ്റുക. ഇപ്പം അതല്ല, ഒരു പടി നമ്മൾ മുന്നിലേക്ക് പോയാലേ 10 അടി ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് വരും. അപ്പം അതുപോലെ ഇത് ഭഗവാന്റെ വാണിയാണ്. നമ്മൾക്ക് വീണ്ടും വീണ്ടും ചൊല്ലുമ്പോൾ ഭഗവാൻ തന്നെ നമ്മൾക്ക് ഇതെല്ലാം മനസ്സിലാക്കിച്ചു തരും. അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകാദശിക്കൊക്കെ ഇപ്പൊ ചൊല്ലണുണ്ട്. അപ്പൊ കൂടുതൽ നമുക്ക് ആ ശ്ലോകം മനസ്സിലാവണം ചെയ്യണം. വേദാഹം സമതീതാനി വർത്തമാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തോ വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. ഭഗവാന് നമ്മളെക്കുറിച്ച്, നമ്മൾ എത്ര ജന്മങ്ങൾ കഴിഞ്ഞു, ഏതൊക്കെ തരത്തിലായിരുന്നു നമ്മുടെ ജന്മങ്ങൾ, ഇതെല്ലാം ഭഗവാൻ അറിയാം. അർജുനന് അതൊന്നും അറിയില്ല. അർജുനന് ഈ ജന്മത്തിലെ കാര്യം മാത്രമേ അറിയുള്ളൂ. നമുക്കും ഈ ജന്മം മാത്രമേ അറിയൂ. പക്ഷേ നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിന് നമ്മൾ എത്ര ജന്മങ്ങൾ കഷ്ടപ്പെട്ടു, എന്തൊക്കെയാണ് നമ്മുടെ മനസ്സ് എന്തായിരുന്നു, ഇതെല്ലാം അറിയണാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അടുത്ത സമയം, അടുത്ത നിമിഷം നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നും അറിയുന്നത് ഭഗവാന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കും അച്ഛനും അമ്മയും കൂട്ടുകാരും ഇവരൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ എന്ന് വിചാരിക്കും. ആരെയും കൂട്ടുപിടിക്കണ്ട, ഭഗവാനെ മാത്രം കൂട്ടുപിടിച്ചാൽ മതി. നമ്മളുടെ അടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്നുള്ളത് ഭഗവാനെ അറിയുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് വേണം, എല്ലാം വരുന്നത് പോലെ വരട്ടെ, ഭഗവാന്റെ ഇച്ഛ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു വിശ്വാസത്തിൽ നമ്മൾ ഓരോ നിമിഷവും കഴിച്ചുകൂട്ടുക. അതാണ് പറയുന്നത്, ഭൗതിക ശരീരം എടുത്ത ഒരാൾക്ക് മുജ്ജന്മ സ്മരണ ഉണ്ടാകാറില്ല. വരും ജന്മത്തെക്കുറിച്ചോ ഈ ജന്മത്തിന്റെ ഫലത്തെക്കുറിച്ചോ പ്രവചിക്കാനും ആവില്ല. അങ്ങനെ ഭൂതഭാവി വർത്തമാനങ്ങൾക്ക് അയാൾക്ക് ആജ്ഞേയങ്ങളായി തന്നെ ഇരിക്കും. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായാൽ മാത്രമേ അതിനു വേണ്ടുന്ന അറിവ് ലഭിക്കുള്ളൂ. നമ്മൾക്കും ഭഗവാന് ഉള്ളിൽ തിളങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ ഏറ്റവും ആദ്യം മാറ്റേണ്ടത് അസൂയ, കുശുമ്പ്, ദേഷ്യം, മറ്റുള്ളവരോട് അങ്ങനെ, പിന്നെ അഹങ്കാരം, ഞാനൊരു വലിയ സംഭവമാണ്, അങ്ങനെയൊക്കെ വിചാരിച്ച് അതൊന്നുമില്ല. നമ്മളൊരു നിസ്സാരമാണ്, ഒന്നുമില്ല, നമ്മൾക്ക് അഹങ്കരിക്കാനോ മാത്രം ഒന്നുമില്ല. അപ്പൊ അങ്ങനെ വിചാരിക്കുക. അതേപോലെ ദേഷ്യമൊക്കെ നമുക്ക് വരും. പക്ഷെ ഭഗവത്ഗീത വായിക്കും തോറും നമ്മൾക്ക് ഇത്തിരി കുറഞ്ഞു വരും. ഇപ്പൊ മുന്നത്തെ ഒരു സ്വഭാവവും ഈ ഒരു സ്വഭാവം തമ്മിൽ കുറച്ച് വ്യത്യാസം എല്ലാവർക്കും വന്നിട്ടുണ്ടാവും. മറ്റുള്ളവര് എന്തെങ്കിലും പറയും, എന്ത് വേണേലും പറയട്ടെ, അങ്ങനെ ആവട്ടെ, ഭഗവാൻ കാണുന്നുണ്ടല്ലോ എന്ന് മാത്രം വിശ്വസിക്കുക. അങ്ങനെ വിഷമത്തിനെയൊക്കെ ഒന്ന് കുറയ്ക്കാൻ സാധിക്കും. അപ്പൊ കൃഷ്ണന് മുമ്പ് സംഭവിച്ചതും സംഭവിക്കാൻ പോകുന്നതും തനിക്കറിയാമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ എന്ത് വേണം, നമ്മള് ആകാശത്തിൽ വെച്ച് തേജോഗോളങ്ങളെ മേഘങ്ങൾ മറയ്ക്കാറുണ്ട്. പക്ഷെ നമ്മുടെ പരിമിത ദൃഷ്ടികളിൽ നിന്ന് മാത്രമേ ഇത് മായുന്നുള്ളൂ. നമ്മൾ വിചാരിക്കും ഇപ്പൊ സൂര്യനില്ല, പക്ഷെ എന്താണ്, സൂര്യൻ അവിടെ തന്നെയുണ്ട്, മേഘങ്ങള് മറച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഒന്നും മറയ്ക്കപ്പെട്ടിട്ടില്ല. അതുപോലെ മായയ്ക്ക് പരമപുരുഷനെ ശരിയായിട്ട് മുഴുവനായിട്ട് മറയ്ക്കാനൊന്നും സാധിക്കില്ല. നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് ഒന്ന് മാറ്റി നിർത്താൻ മാത്രമേ കഴിയുള്ളൂ. നമ്മൾ ഈ കഷ്ടപ്പെടുന്നത് എല്ലാതും ഭഗവാൻ കാണുന്നുണ്ട് എന്നുള്ളത് ഒരു ഉറപ്പോട് കൂടി മാത്രം നമ്മൾ ഓരോ ദിവസവും ഓരോ നിമിഷവും കഴിച്ചു കൂട്ടുക. അപ്പൊ കൃഷ്ണാബോധത്തില് നമ്മൾ വന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സുഹൃതം എന്ന് മനസ്സിലാക്കുക. ആരോ നമ്മൾ ചെയ്ത പുണ്യമായിരിക്കില്ല, ആരോ ചെയ്ത പുണ്യം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ അവിടെ എത്തിയത്. ഇപ്പൊ പ്രഭു പറഞ്ഞ് ഗുരുവായൂര് വന്ന് ജനിക്കാനും ആ ഗുരുവായൂര് താമസിക്കാനും ഒക്കെ എന്തോ ഒരു മുജ്ജന്മ പുണ്യം ഉണ്ടാവും, അല്ലാതെ സാധിക്കില്ല. അവിടെ അതേപോലെ ഏത് ധാമത്തിലായാലും ഭഗവാന്റെ ഏത് ധാമത്തിലും ഉള്ള ഇപ്പൊ നമ്മൾ വൃന്ദാവനത്തിൽ ചെല്ലുമ്പോ അവിടെ കാണുന്നതൊക്കെ ചിലപ്പോൾ നമുക്ക് അറുപ്പും വെറുപ്പും ഒക്കെ ഉള്ളതായിരിക്കാം. പക്ഷെ ഒരു മനസ്സോടു കൂടിയല്ല നമ്മൾ അവിടെ പോകേണ്ടത്. ശരിക്കും നല്ല ഗുരുക്കന്മാരെ കൂടെ നമ്മൾ പോകണം.
അപ്പോൾ മാത്രമേ അവര് ഓരോ കാര്യങ്ങൾ ഇപ്പം ജഗത്സാക്ഷി പ്രഭു അങ്ങനെയൊക്കെ ഉള്ളവര് അവരുടെ കൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ അത് വിവരിച്ച് തരുമ്പോൾ നമുക്കറിയാതെ അതിലൊക്കെ ഒരു വേറൊരു തലം കാണും. നമ്മൾ ടൂറ് പോണ പോലെ പോവരുത് ധാമങ്ങളിൽ. നമ്മൾ എന്ത് വേണം, ആ ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാൻ ഓടിക്കളിച്ച് നടന്നിരുന്ന സ്ഥലമാണല്ലോ, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ ധാമങ്ങളിലേക്ക് പോകാനായിട്ട്. അടുത്തത് നമുക്ക് നോക്കാം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അവ്യക്തഗത വാദിയാകുന്നവരുടെ ഫലം അജനാണ്, അവ്യയനാണ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. 26 തുടങ്ങി 30 വരെയുള്ളത് വ്യാമോഹിതരായ ജീവജാലങ്ങളും ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയും അതിനെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഇച്ഛാദ്വേഷ സമുദ്ധാന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. അതാണ് ഈ നടുവിലുള്ള ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ അധ്യായങ്ങൾ പ്രധാനപ്പെട്ടതെന്ന് പറയാൻ. കൂടുതൽ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ വരുന്നത് ഈ നടുക്കലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളാണ്. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്ക് രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. നമ്മളെന്താണ് എപ്പോഴും ദേഷ്യവും അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങൾ, സുഖം ദുഃഖം അങ്ങനെയൊക്കെ പറയുന്നതിനാണ് ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത്. ചൂട് തണുപ്പ്, അതായത് രണ്ടും വ്യത്യാസമായിട്ടുള്ളൂ. അതുപോലെ ദ്വന്ദ്ങ്ങളാൽ നമ്മൾ എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്ക് ജനിച്ചു വീഴുമ്പോൾ തുടങ്ങി രാഗവും വരും ദേഷ്യവും വരും. അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളാ വ്യാമോഹിതരാകുന്നു. പരിശുദ്ധ ജ്ഞാനനായ ഭഗവാന്റെ ദാസ്യമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. നമ്മൾ ആരെയാണ് സേവിക്കേണ്ടത്? ഭഗവാനെയാണ് സേവിക്കേണ്ടത്. ജീവാത്മാവിന്റെ ഒരു സ്വഭാവം എന്താന്ന് വെച്ചാൽ എപ്പോഴും മറ്റുള്ളവരെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ വീട്ടിലുള്ളവരേക്ക് ചെയ്ത് കൊടുത്ത് എപ്പോഴും മറ്റുള്ളവരെ നമ്മൾ സേവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവരൊക്കെ എന്തെങ്കിലും ഒന്ന് അവര് വിചാരിച്ച പോലെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ അതുവരെ ചെയ്തത് മുഴുവൻ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അതുവരെ എന്തെല്ലാം ചെയ്തിട്ടുണ്ടാവോ അതൊന്നും ഉണ്ടാവില്ല. അതേസമയം നമ്മൾ ഭഗവാന് വേണ്ടി ഒരു നേരിയ ഒരു പൂവ്, ഒരു പുഷ്പം, ഒരു മാല അതൊക്കെ ഒന്ന് വെച്ച് നോക്കിയേ. അതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അതെല്ലാം ഭഗവാൻ രേഖപ്പെടുത്തി വയ്ക്കും. നമ്മുടെ അക്കൗണ്ട് ബുക്ക് അവിടെയാണ് തുടങ്ങണത്. അതിൽ നമ്മൾ ഇതൊക്കെ രേഖപ്പെടുത്തി വയ്ക്കും. അതേസമയം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എത്ര സേവ ചെയ്തിട്ടും കാര്യമില്ല. പക്ഷെ നമ്മളുടെ ധർമ്മം അനുസരിച്ച് നമ്മൾ വീട്ടിൽ ഭാര്യയാണ്, അപ്പൊ ഭർത്താവിന്റെ കാര്യങ്ങൾ നമ്മൾ നോക്കിയേ പറ്റുള്ളൂ. അതേപോലെ ഭർത്താക്കന്മാര് ഭാര്യയുടെ കാര്യങ്ങൾ ആവശ്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യണം. അതെല്ലാം നമ്മുടെ ധർമ്മമാണ്. പക്ഷെ എല്ലാത്തിനും അതിനിടയിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ചെയ്യണം. അതാണ് ഇവിടെ പറയുന്ന സ്ത്രീ പുരുഷ ഭാവങ്ങളിലും എല്ലാ ദ്വന്ദ്ങ്ങളിലും പെട്ട് ഇതെന്റെ വീട്, ഇതെന്റെ ഭാര്യ, ഞാൻ ഈ വീടിന്റെ ഉടമസ്ഥൻ, ഞാൻ ഈ ഭാര്യയുടെ ഭർത്താവ് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് എല്ലാം എൻ്റെ എന്നുള്ളൊരു അഹംഭാവത്തോടു കൂടിയാണ് നമ്മൾ പറയുക. ദ്വന്ദ്വ വ്യാമോഹങ്ങളാണ് ഇതെല്ലാം, ഞാനാണ് വലിയൊരു സംഭവമാണ് എന്നുള്ള മട്ടിയിലാണ് നമ്മളെപ്പോഴും പെരുമാറുക. എന്നെ അവര് നോക്കിയില്ല, അല്ലെങ്കിൽ എന്നെ വിഷയത്തില്ല, അല്ലെന്നിട്ട് എന്നോടൊരു വാക്ക് മിണ്ടിയില്ല. നമ്മളോട് മിണ്ടാനും മാത്രം എന്താ, നമ്മൾ ആരുമല്ല. അപ്പൊ അങ്ങനെ ഒന്ന് വിചാരിച്ചു നോക്കിയേ. മിണ്ടിയില്ലെങ്കിൽ വേണ്ട, അവർക്ക് ആ സമയത്ത് നമ്മളെ കണ്ടില്ലായിരിക്കും, അല്ലെങ്കിൽ ഓർത്തില്ലായിരിക്കും, അല്ലെങ്കിൽ ഇത് ചെയ്തില്ലായിരിക്കും. ഭഗവാൻ എന്നെ ഒന്ന് കണ്ടൂടെ, അങ്ങനെ ചോദിച്ചാൽ മതി. ഞാൻ ഭഗവാനെ കണ്ടില്ലേലും കൃഷ്ണ ആ സമയത്ത് എന്നെ ഒന്ന് ഓർക്കണേ എന്ന് പറയാ. നമ്മള് എല്ലാവരും ഇവിടുന്ന് പോകേണ്ടവരാണ്. അപ്പൊ പറയും ഭഗവാനോട് എന്താ പ്രാർത്ഥിക്കേണ്ടത്? പോണ സമയമൊക്കെ ആവുമ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ കഫവും അതും ഇതും ചുമയും ഒക്കെ ആയിട്ട് നമ്മളുടെ ശബ്ദം പോലും ഭഗവാനെ വിളിക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല, വല്ല ഐശ്വര്യയിലായിരിക്കും കിടക്കുക. അപ്പൊ എന്ത് ചെയ്യണം? കൃഷ്ണനോട് ഇപ്പോഴേ പ്രാർത്ഥിക്കുക. ആ സമയത്ത് എനിക്കിതൊന്നും ചെയ്യാനുള്ളൊരു സമയമൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലായില്ലെങ്കിൽ കൃഷ്ണ നീ എന്നെ ഓർക്കണേ എന്ന് ഒന്ന്
പ്രാർത്ഥിക്കാം നമ്മൾ അമ്പലത്തിലോ. അല്ലാണ്ട് എനിക്ക് ആ ലോട്ടറി കിട്ടണേ, എനിക്കിത് കിട്ടണേ, അതൊന്നും നമ്മൾ പ്രാർത്ഥിക്കേണ്ട. അതെല്ലാം ഭഗവാൻ നമുക്ക് വേണ്ടി എല്ലാതും റെഡിയാക്കി തരും. നമ്മളിത് മാത്രം പറഞ്ഞാൽ മതി. പോണ നേരത്ത് എനിക്ക് അതിനുള്ള ബോധം ഇല്ലെങ്കിൽ കൃഷ്ണ എന്നെ ഒന്ന് നോക്കണേ എന്ന് നമ്മളൊന്ന് പ്രാർത്ഥിക്കാം. ഇനി അടുത്ത ശ്ലോകം നോക്കാം. 28. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹന നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. എന്ത് വേണം? പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വവ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എൻ്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ എന്ത് വേണം? നമ്മൾ കുറെ പുണ്യകർമ്മങ്ങൾ അങ്ങോട്ട് ചെയ്യുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. നമ്മൾ എന്ത് ചെയ്യും? ഒരാളെ എന്തെങ്കിലും ഒന്ന് ദ്രോഹിച്ചു അറിയാണ്ടായാലും ചോദിച്ചാൽ അന്ന് ആ ദിവസം മുഴുവൻ നമ്മുടെ മനസ്സിലിട്ട് അതെന്നെ വിചാരിച്ചു, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കാം. പിന്നെ ഒരാളോട് ആവശ്യമില്ലാണ്ട് ദേഷ്യപ്പെട്ടാലും നമ്മൾ അന്നത്തെ ദിവസം പോക്കാണ്, അത് മുഴുവൻ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കഴിയുന്നത് ഒരാളോടും ദേഷ്യപ്പെടാതിരിക്കുക. അപ്പൊ പിന്നെ നമ്മുടെ മനസ്സെങ്കിലും ശുദ്ധാവിട്ട് വരുമല്ലോ. പറ്റണ കാര്യമൊന്നല്ല, പറയാൻ മാത്രമേ എളുപ്പമുള്ളൂ. പക്ഷേ ശ്രമിക്കുക. അഭ്യാസേന തുകവന്തയ്യ എന്ന് ഭഗവാൻ തന്നെ അർജുനനോട് പറഞ്ഞിട്ടുണ്ട്. കാറ്റിനെ പിടിച്ചു നിർത്താൻ സാധിക്കും, പക്ഷെ എൻ്റെ മനസ്സിനെ പിടിച്ചു നിർത്താൻ എനിക്ക് പറ്റില്ല കൃഷ്ണ, എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞ? ശരിയാണ്. അതേസമയം അതൊന്നല്ല, നിന്നെ കൊണ്ട് പറ്റും, അങ്ങനെയല്ല പറഞ്ഞത് ഭഗവാൻ. ശരിയാണ്, കാറ്റിനെ പിടിച്ചു നിർത്താനായിട്ട് എളുപ്പമായിരിക്കും, മനസ്സിനെ പിടിച്ചു നിർത്താൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അവിടെ ഒരു പക്ഷേ വന്നു. അഭ്യാസേന തുകവന്തയ്യ, അഭ്യാസം കൊണ്ട് എല്ലാം സാധിക്കും. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം ദേഷ്യപ്പെട്ടെങ്കിലും പിന്നത്തെ പ്രാവശ്യം വിചാരിക്കുക, എന്തിനാ ഇപ്പം ഇത് ദേഷ്യപ്പെടണേ? ദേഷ്യപ്പെട്ടാലും എനിക്ക് തന്നെ ബുദ്ധിമുട്ട്. പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം 2 പ്രാവശ്യം കേട്ടില്ലെങ്കിൽ വിട്ടുകളയാ. എന്നെ തന്നെ ശരിയാക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അപ്പൊ പിന്നെ അങ്ങനെ മറ്റുള്ളവരെ, അത് വേറെ ജീവാത്മകളാണ്. പലരുടെ ഭാര്യമാരോ ഭർത്താക്കന്മാരോ ഒക്കെ പല പല ജന്മങ്ങളിലായിട്ടാണ് നമ്മൾക്കിപ്പോൾ നമ്മളുടെ കയ്യിൽ കിട്ടിയിരിക്കണം. അവരെ നന്നാക്കാൻ നടന്നാല് പറ്റണ കാര്യമല്ല. അവരുടേതായ കർമ്മഫലത്തിനനുസരിച്ചാണ് നമ്മളുടെ ഇരത്തുക വന്നിരിക്കുന്നത്. അപ്പൊ മുമ്പ് പറയുമായിരുന്നു, ദേഷ്യമുള്ളവരാണ് മക്കളായിട്ടും ഭർത്താക്കന്മാരായിട്ടും വീടുകളിൽ നമ്മുടെ കൂടെ വരിക, നമ്മളിന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ആരുമല്ല അവരെയൊക്കെ നിയന്ത്രിക്കാൻ. അവരെ കർമ്മബലം അനുസരിച്ച് അവർ ജീവിക്കണം എന്നുള്ളത്. അപ്പൊ പറ്റണ പോലെ നമ്മൾക്ക് കൃഷ്ണാവബോധത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ നോക്കുക. എല്ലെന്നുണ്ടെങ്കിൽ ഒക്കെ ശരിയാക്കും. ഭഗവാനില്ലേ, ഭഗവാൻ ശരിയാക്കണേ, ശരിയാക്കട്ടെ എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ പോവുക. എല്ലാരും ഉറങ്ങണോ? ഹരേ കൃഷ്ണ. അല്ല മാതാജി, ഹരേ കൃഷ്ണ മാതാജി. അല്ല മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ഉറങ്ങല്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും കുറച്ച് പുണ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്താല് നമ്മൾ ഒരു കെട്ട് പാപവും കൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ആ പാപഫലങ്ങളെ കുറേശ്ശെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതാണ് 28ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പൂർവജന്മങ്ങളിലും നമ്മൾ ആരായിരുന്നു എന്ന് നമുക്കറിയില്ല. നമ്മളിപ്പൊ നല്ല തേച്ച് കുളിച്ച നല്ല സുന്ദര കുട്ടപ്പന്മാരും കുട്ടപ്പികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണം. എന്തൊക്കെയാണ് നമ്മളുടെ മാറാപ്പിലുള്ളതെന്ന് നമുക്കറിയില്ല. അപ്പൊ എന്താണ്, ഇങ്ങനെ ഒരു പുണ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ വിചാരിക്കുക എന്തോ പുണ്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ നമ്മുടെ പാപകർമ്മമായിരിക്കും എന്തായാലും കൂടുതൽ. ആ പാപകർമ്മങ്ങളെ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വവ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. കുറച്ച് എല്ലാത്തിൽ നിന്നും ഒരു ബന്ധനസ്ഥനാവാതെ ഒന്ന് വിടുതലായിട്ട് മാറി നിൽക്കുക. യഥാർത്ഥത്തിൽ മുക്തനാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെ സേവിക്കണം. ഇന്നലെ നമ്മളൊരു കഥയിൽ പറഞ്ഞു, ഗജേന്ദ്രന്റെ കാലിൽ പിടിച്ച മുതല അല്ലെ, ആ മുതലയ്ക്കാണ് ഭഗവാൻ ആദ്യം തന്നെ മുക്തില് കൊടുത്തത്. അതുകൊണ്ട് എന്ത് വേണം? ഇതിൽ തന്നെ പറയുന്നത് ഭക്തന്മാരെ സേവിക്കണം. നമ്മളെ ചെയ്യേണ്ടത്
ഭഗവാന്റെ ശുദ്ധ ഭക്തരെ സേവിക്കണം. അതുകൊണ്ടാണ് ഈ ധാമങ്ങൾക്കൊക്കെ പ്രാധാന്യം. ആ ധാമങ്ങളിലൊക്കെ ഭഗവാന്റെ ശുദ്ധ ഭക്തര് വന്ന് അവിടേക്ക് താമസിക്കുന്നുണ്ട്. നമ്മ ചെല്ലുമ്പോള് കുറേ പാപങ്ങള് അവര് നമ്മളെ അനുഗ്രഹിക്കുമ്പോള് നമ്മുടെ ഇത് പോകും. അപ്പൊ ബദ്ധജീവാത്മാക്കളെ മുക്തരാക്കാൻ വേണ്ടിയാണ് ഭഗവത് ഭക്തന്മാര് ഭൂമിയിൽ അവതരിക്കുന്നത്. ഈ ശ്രീല പ്രഭുപാദരൊക്കെ ആരായിരിക്കാം? ഭഗവാന്റെ ശക്തിയാവേശമാണ്. അവര് വന്നത് ഈ ഈ ഇതെല്ലാം നമ്മൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം നമ്മൾക്ക് ഈ ബുക്കുകളൊക്കെ ഇത്രയും വിശദമായിട്ട് ഭാവാർത്ഥമൊക്കെ എഴുതി തന്നത് കൊണ്ടാണ് നമുക്ക് ഈ സംസ്കൃത ശ്ലോകങ്ങളൊക്കെ വായിച്ച് പഠിക്കാം. അതേസമയം മൂലം ഇതിൻ്റെയൊക്കെ ഭാഗവതത്തിന്റെ ആയാലും ഭഗവത്ഗീതയുടെ ആയാലും ശ്ലോകം മാത്രമാണെങ്കിൽ നമ്മളിങ്ങനെ വായിച്ചു പോകുന്നുള്ളൂ, നമുക്ക് അതൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഇതെല്ലാം തന്നത് നമ്മൾക്ക് വേണ്ടിയിട്ടാണ്. അടുത്ത ശ്ലോകം 29. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിവിടെ 27 പറഞ്ഞ് രാഗദ്വേഷങ്ങളാൽ നിന്ന് ദ്വന്ദ്ങ്ങളാൽ നിന്ന് വ്യാമോഹിതരാകുന്നു. കൃഷ്ണന്റെ ഔന്നത്യം നമ്മള് തിരിച്ചറിയണം. കൃഷ്ണഭക്തനാവണം. അപ്പോൾ മാത്രമാണ് മായയുടെ ആവരണത്തിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയണം, കൃഷ്ണഭക്തനാവണം, മൂലസ്വരൂപത്തില് പ്രവർത്തിക്കുന്നു. ഇനി വഞ്ചനയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുന്നു. ജീവസത്തയുടെ യഥാർത്ഥ പാപമായ ആഗ്രഹമാണത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ഇത് നോക്കാം നമുക്ക്. 29. ജരാമരണമോക്ഷായ മാമാശ്രിത്യായ ദന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ അധ്യാത്മം കർമ്മ ചാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ എന്തു ചെയ്യണം? ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെപ്പറ്റി പൂർണ്ണജ്ഞാനമുള്ളവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെയാണ്. അവർക്ക് ആധ്യാത്മികം, ഭൗതികമല്ല, ആധ്യാത്മികമായിട്ട് ജ്ഞാനമുള്ളത് കൊണ്ട് അവര് പൂർണ്ണമായിട്ട് വാസ്തവത്തിൽ അവര് തന്നെ ബ്രഹ്മമാണ്. അപ്പൊ പിന്നെ ഭഗവാനിലേക്ക് അങ്ങോട്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ മാത്രമേ ശ്രമിക്കേണ്ടൂ. അങ്ങനെ വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്നതാണ് ബുദ്ധിമാന്മാർ. ഭക്തിഭരിതമായ സേവനത്തില് ഭഗവാനെ ആശ്രയിക്കുന്നു. രഥയാത്രയിലൊക്കെ പങ്കെടുത്ത് അതിൻ്റെയൊക്കെ പ്രാധാന്യം മനസ്സിലാക്കി അതിലൊക്കെ ഭഗവാനെയും ബലരാമനെയും സുഭദ്രനെയും ഒക്കെ വഹിച്ചുകൊണ്ട് വന്ന രഥയാത്രയിലൊക്കെ പങ്കെടുത്ത് അതിലൊക്കെ സന്തോഷം കണ്ടെത്തുന്നു. ഭഗവാന്റെ ആധ്യാത്മിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അവിശുദ്ധരായ ഭക്തന്മാർ 4 വിധത്തിലുണ്ട്. 4 തരം അവിശുദ്ധ ഭക്തന്മാരുണ്ട്. അവരെല്ലാം താങ്കളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. ഭഗവത് കാരുണ്യത്താൽ കൃഷ്ണാവബോധം തെളിഞ്ഞു കിട്ടിയ കൃഷ്ണനുമായി അവർക്ക് ആത്മീയ സമ്പർക്ക അനുഭൂതി ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് മാമാശ്രിത്യ, എന്നെ ആശ്രയിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവത് വിഗ്രഹം വെച്ച് ആരാധിക്കുന്നവർക്കും ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി മാത്രം ധ്യാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഭഗവാന്റെ കാരുണ്യത്താൽ അടുത്ത അധ്യായത്തിൽ വിവരിക്കാൻ പോകുന്ന ആദിഭൂതാദി ബ്രഹ്മോപാധികളെ പറ്റിയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്തത് നോക്കാം നമുക്ക്. സാധിഭൂതാദി ദൈവം മാം സാധിയജ്ഞം ച യേ വിദുഹു പ്രയാണകാലേ ച മാം തേ വിദുർയുക്ത ചേതസ. എന്നെ അറിയുകയും, ഇവിടെ ഭീഷ്മര് സരസയ്യയിൽ കിടക്കുന്ന ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ യജ്ഞങ്ങളുടെയും നിയന്താവായ, ഇവരൊക്കെ നിയന്താവാണ് ഭഗവാൻ. ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഇവിടെ നോക്കുക, ശരശയ്യയിൽ കിടക്കുന്ന എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ശരപഞ്ചരത്തിൽ അല്ലെ ശരങ്ങൾ നിറഞ്ഞു കിടക്കുന്ന സമയത്തും ഭഗവാനിൽ ദൃഷ്ടി പതിച്ച് കിടക്കാനുള്ളൊരു ഭാഗ്യം ഭീഷ്മർക്ക് ലഭിച്ചു. ആ സമയത്തും ഭഗവാനെയാണ്, മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കും എന്നാണ് പറയുന്നത്.
കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കില്ല. 12 മഹാജനങ്ങളിൽ ഒരാളാണ് ഭീഷ്മര്. അപ്പൊ ഭഗവാനിൽ അത്രയും വിശ്വാസമുണ്ട്. അപ്പൊ ഭഗവാൻ വന്നിട്ട് മാത്രമേ പോകുള്ളൂ എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടെയാണ് സ്വന്തം ഇച്ഛപ്രകാരം മരിക്കാം എന്നുള്ളൊരു ഭാഗ്യവും ഭീഷ്മർക്കുണ്ട്. അപ്പൊ വേറെ വല്ലവരാണെങ്കിൽ ഈ ശരത്തിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതി എന്ന് വിചാരിക്കും. പക്ഷെ അതില്ല. അത് അദ്ദേഹത്തിന് ആ വേദനയിലും ഭഗവാൻ വരട്ടെ, ഭഗവാനെ കണ്ടുകൊണ്ട് മരിക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് അവിടെ കിടന്നത്. അപ്പോൾ ഭൗതിക കർമ്മങ്ങളിൽ കുടുങ്ങിപ്പോകുന്നത് എങ്ങനെയെന്നും നമ്മൾക്ക് അറിയാൻ സാധിക്കണം. സത്സംഗം കൊണ്ട്, നല്ല സംഘം, സത്സംഗം കൊണ്ട് കൃഷ്ണാബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാവും എന്ത്, താൻ കൃഷ്ണനെ മറന്നു പോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയിൽ ഇങ്ങനെ വന്ന് പതിക്കാൻ കാരണം. കൃഷ്ണനെ എപ്പോഴോ നമ്മൾ മറന്നു. കൃഷ്ണൻ അനുഭവിക്കുന്ന പോലെയുള്ള സ്വാതന്ത്ര്യം നമ്മൾക്കും കിട്ടണം എന്നുള്ളൊരു സ്വാർത്ഥത വന്നതുകൊണ്ടാണ് നമ്മൾക്ക് ഈ ഭൗതിക ലോകത്തിൽ വരേണ്ടി വന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് നമ്മൾ സ്മരിക്കണം. എപ്പോഴും ശ്രവണം, സ്മരണം, പാദസേവനം, കീർത്തനം, അങ്ങനെ നവവിധ ഭക്തികളിലെ ഭഗവാനെ നമ്മൾ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതാണ് ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത് നോക്കാം. ജ്ഞാന യോഗം. ഭക്തന്മാർ ഭഗവാനെ മരണസമയത്ത് പോലും അറിയുന്നു എന്നിട്ട് അവര് ഭഗവാനിൽ എത്തിച്ചേരുന്നു. കൃഷ്ണബോധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് എന്താണ് ഉറപ്പ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും അവര് വ്യതിചലിക്കില്ല. അതീന്ദ്രിയ സമ്പർക്കം കൊണ്ട് ഭഗവാനെ അവർക്കറിയാൻ സാധിക്കും. ഭഗവാൻ ഏത് വിധത്തിലും ഭൗതിക പ്രപഞ്ചത്തിലെ ദേവന്മാരെയും കൂടി നിയന്ത്രിക്കുന്നു എന്ന് അയാൾക്ക് അറിയാൻ സാധിക്കും. ക്രമേണ ഭഗവാനിൽ വിശ്വാസദാർഢ്യമുണ്ടാവുന്നു. മരണസമയത്ത് കൃഷ്ണനെ വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാൻ സാധിക്കും. കൃഷ്ണബോധത്തോടുള്ള സമ്പർക്കത്തിൽ തുടരുന്നു. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം? ദൃഢവ്രതം, ഉറച്ച വിശ്വാസം. അതിന് സംസ്കൃതത്തിൽ ഒരു വാക്കുണ്ട്. ആർക്ക് പറയാൻ പറ്റും? ഉറച്ച വിശ്വാസം. വ്യവസായാത്മിക ബുദ്ധി. വ്യവസായാത്മിക ബുദ്ധി. അല്ല, വ്യവസായാത്മിക ബുദ്ധി. വിശ്വാസം. ശ്രദ്ധ. ആരാ പറഞ്ഞത്? തങ്കമാതാജി. തങ്കമാതാജി. ശ്രദ്ധ. നമ്മൾ വിചാരിക്കും ശ്രദ്ധ എന്ന് വെച്ച് കഴിയുമ്പോ വേറൊന്നിലും ശ്രദ്ധ പോകാതെ. അതല്ല, സംസ്കൃതത്തില് അതാണ് എന്ത്? ഉറച്ച വിശ്വാസം. അതാണ് ശ്രദ്ധ, സംസ്കൃതത്തിലെ വാക്ക്. കൃഷ്ണകഥാ ശ്രവണവും സ്തുതികളും ചെയ്യുന്നതുകൊണ്ട് തൻ്റെ ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നുവെന്ന് ആ ഭക്തന് അറിയാൻ സാധിക്കും. ആണ് ശ്രദ്ധ. അപ്പൊ നമ്മള് ഈ അധ്യായം മനസ്സിലാക്കി കഴിഞ്ഞു. 7ാമത്തെ അധ്യായം നമ്മുടെ കഴിഞ്ഞു. ജ്ഞാനവിജ്ഞാന യോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 7ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണമാണ് പ്രഭുപാദർ ഇവിടെ നമ്മൾക്ക് വേണ്ടി പറഞ്ഞു തന്നത്. കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വാഭാവിക അവസ്ഥയെ പ്രാപിക്കണം. നമ്മൾ ഭഗവാന്റെ ഭക്തരെയും സേവിക്കണം, ഭഗവാനെയും സേവിക്കണം. അങ്ങനെ ഒരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരും. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അതുകൊണ്ടാണ്